മലയാള വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യോമസേന ചില ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ചിത്രങ്ങൾ കണ്ടാൽ മിഷൻ ഇംപോസിബിൾ പോലെയുള്ള ഹോളിവുഡ് ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളിൽ നിന്നുള്ളതാണെന്ന് തോന്നുമെങ്കിലും അങ്ങനെയുള്ളതല്ല. ഇന്ത്യൻ വ്യോമസേന റഫേൽ യുദ്ധവിമാനങ്ങളുമായി അതിർത്തിയിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ടും ഇന്ധനം നിറയ്ക്കുക അത്യാവശ്യമാണ്. പക്ഷേ നിലത്തിറങ്ങാതെ തന്നെ എയറിൽ വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. റഫാൽ യുദ്ധവിമാനങ്ങൾ ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. റഫേൽ യുദ്ധവിമാനങ്ങളുടെ ആദ്യ സംഘം ഫ്രാൻസിൽ നിന്നും ഇന്ത്യയിലേക്ക് പുറപ്പെട്ടതോടുകൂടി രാജ്യം കാത്തിരിക്കുകയാണ് ആ ചുണക്കുട്ടന്മാരെ. 2016 ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച കരാർ പ്രകാരം 36 ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനങ്ങൾ 59,000 കോടി രൂപയ്ക്കാണ് ഇന്ത്യ ദസോൾട്ട് റാഫേൽ നിന്നും വാങ്ങുന്നത്. 30,000 അടി ഉയരത്തിൽ നിന്നുമാണ് ഇന്ത്യൻ വ്യോമസേന ഈ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ജെറ്റുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതിന് വ്യോമസേന ഫ്രഞ്ച് വ്യോമസേനയ്ക്ക് നന്ദി പറയുകയുണ്ടായി. എല്ലാ പൈലറ്റുമാർക്കും വിമാനത്തിൽ പരിശീലനം നൽകിയിരിക്കുന്നത് ഫ്രഞ്ച് ഡിസോൾട്ട് ഏവിയേഷൻ കമ്പനി തന്നെയാണ്. 5 റാഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലേക്കുള്ള യാത്രാമധ്യയാണ് മിഡ് ഫ്ലൈറ്റിൽ ഇന്ധനം നിറയ്ക്കുന്നത്. 5 യുദ്ധവിമാനങ്ങൾക്കുമുള്ള ഇന്ധനം നിറച്ചാണ് ഫ്രഞ്ച് എയർഫോഴ്സിന്റെ ടാങ്കർ വിമാനം റഫേലുകളെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിലെ ബോർഡോക്സിൽ നിന്നും ഇന്ത്യ ഓർഡർ ചെയ്ത ആദ്യ ബാച്ചിലെ 5 വിമാനങ്ങൾ ഇന്നലെയാണ് പുറപ്പെട്ടത്. രാത്രി യുഎഇയിലെ അൽദഫ്ര എയർബേസിൽ ലാൻഡ് ചെയ്ത ശേഷം വിമാനങ്ങൾ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം രാവിലെ അംബാല എയർബേസ് ലക്ഷ്യമാക്കി യാത്ര തിരിക്കും. 7,000 കിലോമീറ്റർ താണ്ടിയാണ് റഫാൽ വിമാനങ്ങൾ എത്തുന്നത്. ഒരു സീറ്റും രണ്ട് സീറ്റുമുള്ള വിമാനങ്ങളാണ് ഇന്ത്യ വാങ്ങുന്നത്. ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സംഘത്തിൽ അവ രണ്ടും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ വൈമാനികർ തന്നെയാണ് വിമാനം പറത്തിക്കൊണ്ടിരിക്കുന്നത്. മെയ്യിൽ എത്തേണ്ടിയിരുന്ന വിമാനം കൊറോണ വൈറസിന്റെ വ്യാപനം മൂലമാണ് ഇത്രയും നീണ്ടുപോയത്. ഫ്രാൻസുമായി കരാറിൽ ഏർപ്പെട്ട 36 റാഫേൽ വിമാനങ്ങളാണ് ഇന്ത്യ വാങ്ങുന്നത്. വ്യോമസേനാ മേധാവി RKS ആണ് ഫ്രാൻസുമായി കരാറിൽ ഏർപ്പെടാൻ മുൻകൈയെടുത്ത്. 36 വിമാനങ്ങളിൽ 30 യുദ്ധമുഖത്ത് ഉപയോഗിക്കാനുള്ളതും 6 പരിശീലനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്ന വിമാനങ്ങളെ വൈകാതെ ലഡാക്ക് മേഖലയിൽ വിന്യസിക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എത്തിയ ഉടൻ തന്നെ അത് വിന്യസിക്കാൻ തന്നെയാണ് തീരുമാനം. നേരത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് 36 റാഫേൽ വിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ സ്ഥാപക ദിനത്തിലാണ് വിമാനങ്ങൾ രാജ്നാഥ് സിംഗ് ഏറ്റുവാങ്ങിയത്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് റഫാൽ യുദ്ധവിമാനം ഇന്ത്യക്ക് സ്വന്തമാകുന്നത്. ഇന്ത്യ ആവശ്യപ്പെട്ട ഫീച്ചറുകളും പുതിയ റഫാലിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.